ഹായ്, ഞാൻ ഷംനാസ്, ഒരു അഫിലിയേറ്റ് മാർക്കറ്റർ ആണ്. ഇന്ന് അഫിലിയേറ്റ് മാർക്കറ്റിംഗുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മറ്റൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോസ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടും അഡ്വാൻസ് ലെവലായിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടങ്ങുമ്പോൾ, അതായത് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ്. അതായത് തുടക്കക്കാർ ഉണ്ടാക്കുന്ന ചെയ്യുന്ന നാല് മിസ്റ്റേക്കുകൾ, എങ്ങനെ ആ മിസ്റ്റേക്കുകൾ ഒഴിവാക്കി നമ്മൾ പ്രോപ്പറായിട്ട് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് തുടങ്ങാം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ ഇന്റർനെറ്റ് ലൈഫ് സ്റ്റൈൽ ക്ലബ് എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഒക്കെ റൺ ചെയ്യുന്നുണ്ട്. അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാന്നുള്ളതിന് ഗൈഡൻസുകൾ കൊടുക്കുന്നതാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുകളും അവർക്ക് വേണ്ടിയിട്ടുള്ള റിസോഴ്സുകളും ട്രെയിനിങ്ങും ടെംപ്ലേറ്റുകളും എല്ലാം നമ്മൾ കൊടുക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അഫിലിയേറ്റ് മാർക്കറ്റിംഗിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാം. എനിവേ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നാല് പോയിന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാവരും തുടക്കത്തിൽ ചെയ്യുന്ന നാല് മിസ്റ്റേക്കുകളും കൂടെയാണ്. ഓക്കെ, ഇപ്പോൾ ആദ്യത്തെ മിസ്റ്റേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റാൻഡമായിട്ട് ഒരു പ്രൊഡക്റ്റ്, അതായത് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാതെ, ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മുന്നേയുള്ള വീഡിയോസിലെല്ലാം പറയാറുണ്ട്, നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റർ എന്നുള്ളതിനേക്കാൾ ഉപരി അതൊരു ഒരു റിസോഴ്സ് പേഴ്സൺ ആണ്. അതായത് നമ്മളുടെ റെക്കമെൻഡേഷൻ നോക്കിയിട്ട് ആളുകൾ വരുന്നതാണ്. ലൈക്ക് നമ്മളെ ഒരു എക്സ്പേർട്ട് ആയിട്ട് കണ്ടിട്ട് ആ പുള്ളിക്കാരൻ്റെ റെക്കമെൻഡേഷൻ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് അവർ നമ്മളെ സമീപിക്കുന്നതാണ്. അങ്ങനെയാണ് നമുക്കൊരു അഫിലിയേറ്റ് കമ്മീഷൻ കിട്ടുന്നത്. അപ്പം നമ്മൾ വെറുതെ ഒരു റാൻഡമായിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും, നമ്മളുടെ വിശ്വാസ്യത നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളുടെ റെക്കമെൻഡേഷൻസ് ആളുകൾ ശ്രദ്ധിക്കാതിരിക്കും. നമ്മളുടെ പ്രൊഡക്റ്റ്, നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളെ ക്വാളിറ്റി ഇല്ലെങ്കിൽ നമ്മൾക്ക് പിന്നീട് ഫ്യൂച്ചറിലും നമുക്ക് ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഡിജിറ്റൽ പ്രൊഡക്റ്റുകളും സോഫ്റ്റ്വെയറുകളും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും അതിൻ്റെ റിവ്യൂസ് നോക്കാം. ട്രസ്റ്റ് പൈലറ്റ് ഡോട്ട് കോം പോലെയുള്ള വെബ്സൈറ്റുകളുണ്ട്, ട്രസ്റ്റ് പൈലറ്റ് അങ്ങനെയുള്ള വെബ്സൈറ്റുകളുണ്ട്. ഈ വെബ്സൈറ്റിൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ പേരോ അല്ലെങ്കിൽ വെബ്സൈറ്റ് അഡ്രസ്സ് അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതിനെക്കുറിച്ച് ആളുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ അടുത്തു നിന്നുള്ള ജെന്വിൻ ആയിട്ടുള്ള റിവ്യൂസ് കിട്ടും. അപ്പോൾ ഏതൊരു പ്രൊഡക്റ്റ് പിക്ക് ചെയ്യുന്ന സമയത്തും നിങ്ങൾ റിവ്യൂസ് വായിച്ചതിന് ശേഷം മാത്രം അത് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, ഇതിൽ രണ്ട് കാര്യമുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വിശ്വാസ്യത പോകും. പിന്നീട് നമ്മളുടെ ഫ്യൂച്ചറിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ആളുകൾ പർച്ചേസ് ചെയ്യാതെ ആവും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും പ്രൊഡക്റ്റുകൾക്ക് ഒരു 14 ഡേ അല്ലെങ്കിൽ ഒരു 30 ഡേ അല്ലെങ്കിൽ 7 ഡേ ഒക്കെ റീഫണ്ട് പോളിസി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു നല്ലതല്ലാത്ത, അത്രയും ടോപ്പ് ക്വാളിറ്റി അല്ലാത്ത പ്രൊഡക്റ്റുകൾ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സെല് ചെയ്താൽ പോലും അത് റീഫണ്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് മാർക്കറ്റ് ചെയ്ത് സെല് ചെയ്ത് കഴിഞ്ഞാൽ പോലും അത് റീഫണ്ട് ആവുകയും നമ്മളുടെ അഫിലിയേറ്റ് കമ്മീഷൻ മിസ്സായി പോവുകയും ചെയ്യും. ഓക്കെ, സോ എപ്പോഴും നല്ല ടോപ്പ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ മാത്രം ചൂസ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആളുകൾ എന്ത് ചെയ്യുക എന്ന് വെച്ചാൽ, ഓക്കെ ഞാൻ അഫിലിയേറ്റ് മാർക്കറ്ററാണ്, എനിക്ക് ഏത് പ്രൊഡക്റ്റുകളും പ്രൊമോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് മൾട്ടിപ്പിൾ ആയിട്ട് ഒരുപാട് 10ഓ 20ഓ 50ഓ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ റാൻഡമായിട്ട് പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ നമ്മളെ ഒരു സെയിൽസ്മാൻ ആയിട്ട് കൺസിഡർ ചെയ്യാൻ തുടങ്ങും. പുള്ളി എല്ലാം ഇങ്ങനെ സെല് ചെയ്യുന്ന ഒരാളാണ്, നമ്മളെ ഒരു കൺസൾട്ടൻ്റ് അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ നിന്ന് മാറി ഒരു സെയിൽസ്മാൻ എന്നുള്ള രീതിയിൽ മാറി ചിന്തിക്കാൻ തുടങ്ങും. ആളുകൾ നമ്മളുടെ അടുത്ത് കമ്മ്യൂണിക്കേഷൻ കുറയാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് മൾട്ടിപ്പിൾ പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു ഒരു സെഗ്മെൻറ്റിൽ വരുന്ന പ്രൊഡക്റ്റുകൾ തന്നെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു ഒരു അഫിലിയേറ്റ് മാർക്കറ്റ് എന്നുള്ള നിലയിൽ നമ്മളത് എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലുള്ള ഒരു വ്യക്തിനെ, പുള്ളീനെ ബി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിലേക്ക് എത്തിക്കലാണല്ലോ നമ്മളുടെ ജോലി. അതായത് എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഒരു വ്യക്തി ഉള്ളത്, ആ പുള്ളിക്ക് ബി എന്ന് പറഞ്ഞിട്ടുള്ള പൊസിഷനിലെത്തണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണ്, പുള്ളിക്ക് ഒരുപാട് ഓൺലൈനിലൂടെ സെയിൽസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റണം. അതാണ് പുള്ളിയുടെ ബി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ്, പുള്ളിയുടെ ഡിസയർ അടുത്താണ്, അതിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുള്ളിക്ക് ഇങ്ങനെ വാരി വലിച്ച് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യാതെ, നമ്മൾ പുള്ളിക്ക് ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കി കൊടുക്കുക. അതായത് പുള്ളിയുടെ അടുത്ത് പറയുക, ലൈക്ക് ഫസ്റ്റ് യു നീഡ് ടു ബിൽഡ് എ വെബ്സൈറ്റ്. നമ്മൾ ആദ്യം നിങ്ങളൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുക, അത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുക, അത് കഴിഞ്ഞ് ഒരു ഇമെയിൽ ഓട്ടോമേറ്റ് ചെയ്യുക. അങ്ങനെ നമ്മളൊരു റോഡ് മാപ്പ് ഉണ്ടാക്കി കൊടുക്കുക, ഈ എ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിൽ നിന്ന് ബി എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള
ഒരു റോഡ് മാപ്പ് ബിൽഡ് ചെയ്യുക. എന്നിട്ട് ആ റോഡ് മാപ്പിൽ പല ഘട്ടങ്ങളിലായിട്ടുള്ള ഓരോ മൈൽ സ്റ്റോണിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സോഫ്റ്റ്വെയറുകൾ കുറിച്ച് അവർക്ക് പ്രോപ്പറായിട്ടുള്ള അവയർനെസ് കൊടുക്കുക, അതിൻ്റെ അഫിലിയേറ്റ് ആയിട്ട് സൈനപ്പ് ചെയ്യുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാൻ വെബ്സൈറ്റ് ബിൽഡേഴ്സിൻ്റെയോ അല്ലെങ്കിൽ സിസ്റ്റം ഈ പോലെയുള്ള ഫണൽ ബിൽഡേഴ്സിൻ്റെയോ അഫിലിയേറ്റ് ആയിട്ട് സൈനപ്പ് ചെയ്ത് പുള്ളിയുടെ അടുത്ത് അതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്ത് ആ ലിങ്ക് കൊടുക്കുക. രണ്ടാമത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യാൻ പറയുന്ന സമയത്ത് സോഷ്യൽ മീഡിയ മാനേജ്മെന്റ് ടൂൾസ് ഉണ്ടാവും, ബഫർ, ഫ്ലിക്ക് ഒക്കെ പോലെയുള്ള ടൂൾസിൻ്റെ അഫിലിയേറ്റ് ആയിട്ട് സൈനപ്പ് ചെയ്ത് അത് നമ്മൾ ആ ഒരു സ്റ്റെപ്പിൽ പുള്ളീനെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിൻ്റെ അഫിലിയേറ്റ് ആയിട്ട് സൈനപ്പ് ചെയ്ത് അത് റെക്കമെൻഡ് ചെയ്യാം. മൂന്നാമത് സ്റ്റെപ്പിൽ ഇമെയിൽ മാർക്കറ്റിംഗ് വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, ഏത് ടൂളാണ് നല്ലതെന്ന് പുള്ളിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ബോധ്യം ഉണ്ടാക്കി കൊടുത്ത് ആ ഒരു ടൂൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യാം. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലായിട്ട് അവർക്ക് വേണ്ട ആ ഒരു റോഡ് മാപ്പ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂൾസ് ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു 10 ഇമെയിൽ ബിൽഡേഴ്സ്, 10 വെബ് ഡിസൈനിങ് ടൂൾസോ അങ്ങനെ എല്ലാ ടൂളുകൾക്കും അഫിലിയേറ്റ് ആയിട്ട് സൈനപ്പ് ചെയ്ത് എല്ലാ ടൂളുകളും ഇങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അത് നമ്മളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും, നിങ്ങളെ ഒരു സെയിൽസ്മാൻ ആയിട്ട് ആളുകൾ കൺസിഡർ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, മൂന്നാമത്തെ ഒരു പ്രശ്നം ഞാൻ തുടക്കക്കാരിൽ പ്രത്യേകിച്ചും കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഒരുപാട് യൂട്യൂബ് വീഡിയോസും ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ എല്ലാം കണ്ട് എല്ലാ സോഷ്യൽ മീഡിയയിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. അതൊരു തെറ്റായ രീതിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അത്രയും വലിയൊരു അത്രയും ഒരു വൈഡായിട്ടുള്ള ഒരു എക്സ്പോഷർ കൊടുക്കാനുള്ള റിസോഴ്സുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല. നിങ്ങൾ ഫോളോ ചെയ്യുന്ന അതായത് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഗുരുസ്, അവർക്കൊരു വലിയ ടീം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ 100, 100, 1000 ടീം അവരുടെ മീഡിയ ടീം ഉണ്ടായിരിക്കും. അവർക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ആഡ് റണ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും അവർക്ക് ഒരുപാട് വലിയ ടീം ഉണ്ടായിരിക്കും. അവർ ചെയ്യുന്ന പോലെ ഒരു തുടക്കക്കാരൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്ട്രാറ്റജി എന്തായാലും ഫ്ലോപ്പാവും. ആ സ്ട്രാറ്റജി അവർക്ക് വർക്കൗട്ട് ആവും, ബിക്കോസ് ദേ ഹാവ് ദ റിസോഴ്സസ്. നിങ്ങൾക്കത് വർക്കൗട്ട് ആവില്ല, കാരണം നിങ്ങൾക്ക് അതിനുള്ള റിസോഴ്സ് ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വൈഡായിട്ട് എല്ലായിടത്തും കുറച്ച് കുറച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് അത് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ഇതിനെങ്ങനെ ഓവർകം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുക. ലിങ്ക്ഡിൻ ആണെങ്കിൽ ലിങ്ക്ഡിൻ, ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ലിങ്ക്ഡിൻ. അപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് കണ്ടന്റ് ആണ് എഴുതാൻ കുറച്ച് എളുപ്പമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക്ഡിൻ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ചൂസ് ചെയ്യാം. വീഡിയോ പോലെയുള്ള കണ്ടന്റുകൾ ചെയ്യാൻ ഈസി ആണെന്നുണ്ടെങ്കിൽ യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ പോലെയുള്ള പ്ലാറ്റ്ഫോംസ്, അതും നിങ്ങളുടെ നിഷും കൂടെ ഡിപ്പെൻഡ് ആണ്. ഇപ്പം ഞാൻ മാർക്കറ്റിംഗ് സോഫ്റ്റ്വെയർസ് ആണ് പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബും ലിങ്ക്ഡിൻ ഒക്കെയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. ലിങ്ക്ഡിൻ ആണ് ഞാൻ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്, ലിങ്ക്ഡിൻ ഓട്ടോമേഷൻ ആണ്. പക്ഷേ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലൊരു ഗ്രോത്ത് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ, അതിലൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഗ്രോത്ത് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതിനോട് സിമിലർ ആയിട്ടുള്ള ടൂൾസ് പ്ലാറ്റ്ഫോംസ് ഉണ്ടായിരിക്കും. അതായത് അതുപോലെ ആ ഒരു സെയിം കണ്ടന്റിൽ നിന്ന് തന്നെ ഒരുപാട് എഫേർട്ട് എടുക്കാതെ അതിൽ നിന്ന് വേറെ മൂവ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ടാകും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലിങ്ക്ഡിനിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. ഇപ്പോൾ ലിങ്ക്ഡിന് ഞാൻ ലോങ് ഫോം ടെക്സ്റ്റുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ലിങ്ക്ഡിനിൽ ഒരു മൊമെൻ്റ് ഉണ്ടാക്കി ഞാനൊരു സെയിലെല്ലാം തുടങ്ങി ഏകദേശം ഒരു സ്റ്റെപ്പിലെത്തിക്കഴിഞ്ഞാൽ, നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ വീണ്ടും എക്സ്പാൻഡ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ത്രെഡ്സ് അല്ലെങ്കിൽ ട്വിറ്റർ പോലെയുള്ള പ്ലാറ്റ്ഫോമിലേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി ലോങ് ഫോം കണ്ടന്റ് ലിങ്ക്ഡിൽ ചെയ്യുന്നുണ്ട്, അതിനെ കട്ട് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ ചെറിയ കണ്ടന്റുകളാക്കിയിട്ട് ത്രെഡ്സിലോ ട്വിറ്ററിലോ എനിക്കിടാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാം റീൽസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ, അത് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ, നിങ്ങളത് ഇൻസ്റ്റഗ്രാമിൽ ഗ്രോ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ ഒരു കൺസിസ്റ്റൻറ്റ് ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ ആ സെയിം റീൽസ് ഫോർമാറ്റ് തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലേക്ക് മൂവ് ചെയ്യാം, ഷോർട്സ് ആയിട്ട് മൂവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിനോട് പാരലായിട്ട് അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള വേറെ വേറെ പ്ലാറ്റ്ഫോമുകളിലേക്ക് മെല്ലെ മെല്ലെ 1 by 1 ആയിട്ട് മൂവ് ചെയ്യാം. ഓക്കെ, അല്ലാതെ തുടങ്ങുമ്പോൾ തന്നെ എല്ലാത്തിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ബേൺ ഔട്ട് ആയി പോകും, നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. എല്ലാത്തിലും എല്ലാ പ്ലാറ്റ്ഫോമിലും കുറേ ഷെയർ നിങ്ങൾക്ക് നിങ്ങളുടെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ പ്രോപ്പറായിട്ട് ഗ്രോത്ത് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നാലാമത് ഏറ്റവും ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മിക്കവാറും ആളുകൾ ലീഡ്സ് കളക്ട് ചെയ്യില്ല. അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഫിലിയേറ്റ് ലിങ്ക് എടുക്കും, എന്നിട്ട് അത് ഡയറക്റ്റ് കസ്റ്റമറിന് അയച്ചു കൊടുക്കും. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാനൊരു ഒരു ലീഡ് ഉണ്ടെന്ന് വെക്കാം, ആ ലീഡിന് ഒരു വെബ് ബിൽഡർ, വെബ്സൈറ്റ് ഡിസൈനിങ് ടൂൾ വേണം. അപ്പോൾ പുള്ളിക്ക് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഒരു വെബ് ഡിസൈനിങ് ടൂളിൻ്റെ അഫിലിയേറ്റ് ആണ് ഞാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ആ ഒരു അഫിലിയേറ്റ് ലിങ്ക് എടുത്ത് പുള്ളിക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കും. ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടതായിരിക്കും, പക്ഷേ പുള്ളിക്ക് ഞാനത് ഡയറക്റ്റ് അയച്ചു കൊടുക്കും.
അപ്പൊ എന്ത് സംഭവിക്കും, ചിലപ്പോൾ ആ സെയിൽ നടക്കും, നടക്കാതിരിക്കാം. പക്ഷെ അവിടെ എന്ത് സംഭവിക്കും വെച്ചാൽ പുള്ളിക്ക് ഫ്യൂച്ചറിൽ വീണ്ടും, ഇപ്പൊ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇമെയിൽ മാർക്കറ്റിംഗ് സോഫ്റ്റ്വെയറും സോഷ്യൽ മീഡിയ മാനേജിംഗ് സോഫ്റ്റ്വെയറും ട്രാഫിക് ഡ്രൈവ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർസ് ഒക്കെ വേണ്ടി വരും. പക്ഷെ അപ്പോൾ നമുക്ക് പുള്ളീനെ പ്രോപ്പറായിട്ട് ആ ലൂപ്പിൽ കിട്ടില്ല. അപ്പോൾ ഇതിന് പകരം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ലാൻഡിംഗ് പേജ് ക്രിയേറ്റ് ചെയ്യുക. ആ ലാൻഡിംഗ് പേജിൽ പുള്ളിയുടെ ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യുക. ആ പുള്ളിയുടെ ഇമെയിൽ ഐ ഡിയോ വാട്സപ്പ് നമ്പറോ എന്താണെങ്കിലും നമ്മളത് കളക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മുന്നേ സെറ്റ് ചെയ്ത് വെച്ചുള്ള, അതായത് ഇതിൽ എന്ത് ചെയ്യും, ഇപ്പോൾ സിസ്റ്റം പോലെയുള്ള ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് ഒരു ലാൻഡിംഗ് പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ആ ലാൻഡിംഗ് പേജിൽ പുള്ളിയുടെ ഇമെയിൽ ഐ ഡി കളക്ട് ആവുന്നതോടുകൂടെ തന്നെ സിസ്റ്റമിൽ നമ്മൾ മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇമെയിൽ ഓട്ടോമേഷൻ ഇമെയിൽ സീക്വൻസുകൾ ഫ്ലോ ആയി തുടങ്ങും, വർക്കൗട്ടായി തുടങ്ങും. അപ്പോൾ പുള്ളിക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളതിൽ ഓൾറെഡി പുള്ളിയുടെ ഡാറ്റ ഉണ്ട്, പുള്ളിക്ക് ഓൾറെഡി നമ്മൾ ഫസ്റ്റ് ഈ ലാൻഡിംഗ് പേജിൽ ഡാറ്റ കൊടുത്തതിന് ശേഷം നമ്മൾ അവരുടെ അഫിലിയേറ്റ് ലിങ്കിലേക്ക് പുള്ളിക്ക് വേണ്ട സോഫ്റ്റ്വെയർ നമ്മൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പുള്ളിയുടെ ഡാറ്റ നമ്മളുടെ ഡാറ്റ ബേസിലുണ്ട്, അതിലേക്ക് ഇമെയിൽ സീക്വൻസ് ഓൺ ആവുന്നു. അതോടുകൂടെ പുള്ളീനെ ഇപ്പോൾ പുള്ളീനെ ഓട്ടോമാറ്റിക് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതായത് ഇങ്ങനെ നമുക്ക് ഇമെയിൽസ് സെറ്റ് ചെയ്യാം, അതായത് ഐ ഹാവ് നോട്ടീസ്ഡ് യു ഹാവ് ഓൾറെഡി ഡൗൺലോഡഡ് ആർ ഓൾറെഡി യൂസിംഗ് ദിസ് പെർട്ടിക്കുലർ സോഫ്റ്റ്വെയർ, യു മൈറ്റ് വൈ ഡോണ്ട് യു ട്രൈ ദിസ് പെർട്ടിക്കുലർ സോഫ്റ്റ്വെയർ ടു ഡ്രൈവ് മോർ ട്രാഫിക് ടു ദ എക്സിസ്റ്റിംഗ് ലാൻഡിംഗ് പേജ്. അങ്ങനെ നമുക്ക് മൾട്ടിപ്പിൾ പ്രൊഡക്റ്റുകൾ സിംഗിൾ പേഴ്സണിന് തന്നെ നമുക്ക് സെൽ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു ഡാറ്റ കളക്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ. അത് മിക്കവാറും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആളുകൾ ആ ഒരു ടൂളിൽ അല്ലെങ്കിൽ സിസ്റ്റമിൽ പോലുള്ള ഒരു ടൂളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട മടിയുണ്ട്, അത് പിന്നെ ചെയ്യാമെന്ന് വെക്കും. അതൊരു ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്കാണ്, ബിഗ്ഗസ്റ്റ് ബ്ലണ്ടറാണ്. കാരണം നമ്മൾ അത് തുടക്കം മുതലേ തുടങ്ങിക്കഴിഞ്ഞാൽ തുടക്കത്തിൽ നമുക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സിന് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പിന്നീട് സെൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞ 4 mistakes. സോ എപ്പോഴും തുടങ്ങുന്ന സമയത്ത്, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് തുടങ്ങുന്ന സമയത്ത് ശരിയായ രീതിയിൽ തുടങ്ങുക എന്നുള്ളതാണ്. എങ്ങനെയും തുടങ്ങാം, അതായത് നമുക്കൊരു അഫിലിയേറ്റ് ലിങ്ക് കിട്ടി അതിലൂടെ എങ്ങനെ സെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കമ്മീഷൻ കിട്ടും. പക്ഷെ ശരിയായ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഇംപ്ലിമെൻ്റ് ചെയ്ത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിൻ്റെ അത്രയും ലുക്രേറ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രീഡം ബിസിനസ് മോഡൽ വേറെ ഇല്ല. ഓക്കെ, സോ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പഠിക്കണമെങ്കിൽ, സിസ്റ്റംസ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റ് ലൈഫ് സ്റ്റൈൽ ക്ലബ്ബിൽ ജോയിൻ ചെയ്യാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഓക്കെ, ബൈ, സീ യു.